നമസ്കാരം. ആദ്യ കേരളത്തിന്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് മാജിക് ചുക്ക് കാപ്പിയെ കുറിച്ചാണ്. ഈ ഒരു ചുക്ക് കാപ്പി നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന തൊണ്ടവേദന, പനി, തുമ്മൽ, അതുപോലെ തന്നെ ജലദോഷ സംബന്ധമായ ഏത് അസുഖവും ഏകദേശം 2 ദിവസത്തിനുള്ളിൽ മാറും. അപ്പൊ ഇതിന് എന്റെ അനുഭവം തന്നെയാണ് ഞാൻ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെൽ ബട്ടൺ അമർത്തുക. വേണ്ട സാധനങ്ങൾ: തുളസി ഇല, ഇത് 2 കാപ്പിക്ക് വേണ്ടിയുള്ളതാണ്. അതേപോലെ തന്നെ ആടലോടകം 2 എണ്ണം. ഇത് നിങ്ങൾക്കറിയാം, ചുക്കാണ്. ഒരു കഷ്ണം കരിപ്പെട്ടി, വെളുത്തുള്ളി 2 എണ്ണം, മഞ്ഞൾപ്പൊടി, മല്ലി ആവശ്യത്തിന് 1 ടീസ്പൂൺ എടുത്താലും. അതേപോലെ തന്നെ കുരുമുളക്, കുറച്ച് കുരുമുളകാണ്, 1/4 ടീസ്പൂൺ കുരുമുളക്. അപ്പം മല്ലി കണ്ടു, കുരുമുളക് നിങ്ങൾ കണ്ടു. അപ്പം ഇത് ഇത്രയും 2 ഗ്ലാസ്സിന് വേണ്ടിയുള്ളതാണ്. 1 പിഞ്ച് മഞ്ഞളാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പം ഇത്രയും സാധനങ്ങൾ നമ്മൾ ആദ്യം എടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് കരിപ്പെട്ടി ഒഴിച്ചുള്ള സാധനങ്ങൾ എടുക്കുക. കരിപ്പെട്ടി നമ്മൾ ഒരു പാത്രത്തിൽ തിളപ്പിക്കുമ്പോൾ ഇട്ടാൽ മതി. ബാക്കിയെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് പകരുക. മഞ്ഞൾ നമുക്കറിയാം, അതൊരു ആൻറ്റിബയോട്ടിക്സ് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ടാണ് നമ്മൾ മഞ്ഞൾ ആഡ് ചെയ്യുന്നത്. മിക്സിയിൽ നമ്മൾ ഇട്ടതിന് ശേഷം നമ്മൾ അടിച്ചെടുത്ത ഇതാണ് കാണുന്നത്. മിക്സിയിൽ ഇട്ടിട്ട് അടിക്കുക നല്ലവണ്ണം. ഏകദേശം ഒരു അരഞ്ഞ പരുവത്തിലാവുമ്പോൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇത് ഏകദേശം ഒരു പരുവത്തിലായിട്ടുണ്ട്. അത് നമ്മൾ പാത്രത്തിലേക്ക് എടുത്തിട്ട് വേറെ പാത്രം, നേരത്തെ കണ്ട കരിപ്പെട്ടി പൊടിച്ച് നമ്മൾ തയ്യാറാക്കേണ്ട പാത്രം, ഒരു ചായച്ചരുവമോ അല്ലെങ്കിൽ ഒരു സ്റ്റീൽ ചരുവമോ എടുത്ത് അതിലേക്ക്, അതായത് കരിപ്പെട്ടിയുടെ കൂടെ ഈ മിക്സിയിൽ അടിച്ച സാധനം ഇടുക. അപ്പോൾ നമ്മൾ ആൾറെഡി പറഞ്ഞു 2 ഗ്ലാസ് ചുക്ക് കാപ്പിക്കാണ് ഉണ്ടാക്കുന്നത്. സ്പെഷ്യൽ കാപ്പിയാണെന്ന്. അപ്പോൾ നമ്മൾ 3 ഗ്ലാസ് വെള്ളം ഏകദേശം വെക്കുക. അപ്പോൾ ആദ്യത്തെ ഗ്ലാസ് ഒഴിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ ഗ്ലാസ് എടുത്തു. നമ്മൾ ഈ ഓരോ സാധനങ്ങളും തിരഞ്ഞെടുക്കുന്നത് നമ്മൾ എത്ര ആളുകൾക്കാണ് അല്ലെങ്കിൽ എത്ര ഗ്ലാസ്സാണ് ഉണ്ടാക്കുന്നതനുസരിച്ച്. ഇത് ഇവിടെ പറയുന്നത് 2 ഗ്ലാസ്സിനാണ്. അതിനുശേഷം നമ്മൾ അടുപ്പിലിട്ട് തിളക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. നല്ല വെണ്ണം ഗ്യാസിലാണെങ്കിൽ നമ്മൾ തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. ഇപ്പം തെങ്ങൾ കാണും, നല്ല ആവി വരുന്നുണ്ട്, തിളച്ചു തുടങ്ങി. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഏകദേശം വറ്റിയ ഒരു 2, നമ്മൾ 3 ഗ്ലാസ് വയ്ക്കുമ്പോൾ ഏകദേശം ഒരു 1.5 ഗ്ലാസ് ആവുന്നവരെ നല്ല വറ്റി വരും. അതിനുശേഷം നമ്മൾ ആ വറ്റി വരുമ്പം അതൊരു അരിപ്പ വെച്ച് ഒരു ഗ്ലാസ്സിലേക്കോ പാത്രത്തിലേക്കോ പകരുക. ഇതേപോലെ അരിച്ചെടുക്കുമ്പോൾ കുറച്ച് ഭാഗം കിട്ടും. ആ ഭാഗം നമ്മൾ കളഞ്ഞിട്ട് ഇത് നല്ലവണ്ണം, ഇത് ചിലപ്പോൾ കട്ടിയായത് കൊണ്ട് കുറച്ച് വീഴാൻ പാടാണ്, എന്നാലും ഒരു അരിപ്പ വെച്ചിട്ട് നല്ലവണ്ണം പ്രസ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ മാജിക് കാപ്പി റെഡിയായി കഴിഞ്ഞു. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് നൊച്ചിയിലയും കൂടെ ഇതിൻ്റെ അകത്ത് ഇടാവുന്നതാണ്. അപ്പോൾ ഇതൊരു ആരോഗ്യത്തിന് നല്ല ഒരു കാപ്പിയാണ്. ഏകദേശം 2 നേരം നമ്മൾ കുടിച്ചാൽ മതി. 2 ഗ്ലാസ് കിട്ടിക്കഴിഞ്ഞു. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. പക്ഷെ ഈ ഒരു ചുക്ക് കാപ്പി കുടിക്കുന്നതിന് മുമ്പ് നമ്മൾ ഓർക്കേണ്ടത്, ഇതിൽ എരി ഒരുപാട് കൂടുതലായാൽ ആഹാരം കഴിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത് ഉപയോഗിക്കുക. കാരണം എരി കൂടുതൽ ചിലപ്പോൾ അൾസർ ഒക്കെ ഉള്ള ആളുകൾക്ക് ചിലപ്പോൾ ഒരു പ്രശ്നമുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആഹാരം കഴിച്ചിട്ട് ഒരു അരമണിക്കൂറോ 3/4 മണിക്കൂറോ കഴിഞ്ഞിട്ട് 2 നേരം ഈ ഒരു ചുക്ക് കാപ്പി കുടിക്കുക. നമ്മൾ ഈ ചുക്ക് കാപ്പി കുടിക്കുന്നതിലൂടെ മഞ്ഞൾ അതുപോലെ തന്നെ സാധനങ്ങൾ ചേർക്കുന്നതിലൂടെ അതൊരു ആന്റിബയോട്ടിക്സ് ആയിട്ട് ആക്ട് ചെയ്യും. ആന്റിബയോട്ടിക്സ് കഴിക്കേണ്ട പ്രത്യേക സന്ദർഭങ്ങൾ നമ്മൾ കഴിക്കേണ്ടതാണ്. എന്നാൽ അത്യാവശ്യ സന്ദർഭങ്ങൾ, പനി, തുമ്മൽ,
ജലദോഷം, തൊണ്ടവേദന തുടങ്ങിയ ഏത് രോഗമായാലും 2 ദിവസത്തിനുള്ളിൽ 2 നേരം കഴിച്ചാൽ തന്നെ നിങ്ങൾക്ക് മാറും. അഥവാ മാറിയില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ഫ്രം റാസിപ്പി. താങ്ക് യു.